أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. എപ്പോഴാണ് ആർക്കാണ് പറയാൻ സാധ്യമാവുക മരിച്ചു പോകുമെന്ന് പറയാൻ? എപ്പോഴാണ് ഞാൻ ഈ ലോകത്തോട് വിട പറയുക എന്ന് പറയാൻ ആർക്കാണ് സാധ്യമാവുക? പ്രിയപ്പെട്ടവരെ, വല്ലാതെ ഒരുപാട് അപകടങ്ങളും അപകട മരണങ്ങളും നാടിന്റെ പരിസരങ്ങളിൽ നമ്മൾ കാണുകയാണ്. നമ്മുടെ റോഡുകളിലൂടെ എത്രയോ ചെറുപ്പക്കാരുടെ ജീവൻ പൊലിഞ്ഞു പോവുകയാണ്. അല്ലാഹു നമ്മളെ, നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നമ്മളോട് ബന്ധപ്പെട്ടവരെ എല്ലാവരെയും അല്ലാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. മരണം സുനിശ്ചിതമാണ്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്. 114 മുമ്പ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യുമെന്ന്. എവിടെ പോയി ഒളിച്ചാലും, ഏത് സ്ഥലത്ത് പോയി ഒളിക്കാൻ ശ്രമിച്ചാലും, ശക്തമായ കോട്ടക്കുത്തളങ്ങളിലാണ് നിങ്ങൾ ഒളിച്ചതെങ്കിലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ഒരു നാൾ നമ്മൾ ഈ ലോകത്തോട് വിട പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമേയില്ല. എപ്പോഴാണത് എന്ന് പറയാൻ ഒരു ശരീരത്തിനും സാധ്യവുമല്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഏതെല്ലാം രൂപത്തിലുള്ള മരണങ്ങളാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാടിന്റെ വീടിന്റെ പരിസരങ്ങളിൽ നമ്മൾ കാണുന്നത്? അവസാന നാളിന്റെ അടയാളങ്ങൾ പറയുമ്പോ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, വമൗത്തുൽ ഫജ്അ, പെട്ടെന്നുള്ള മരണങ്ങൾ, അത് വ്യാപക എന്നത് അവസാന നാളിന്റെ അടയാളമാണ്. പെട്ടെന്നുള്ള മരണങ്ങൾ, വയഫ്ഷുൽ ഫാലജ്, അതുപോലെ തളർവാദം അധികരിക്കുക, അതും അവസാന നാളിന്റെ അടയാളമാണ്. തളർവാദം അധികരിക്കുക, പെട്ടെന്ന് മനുഷ്യൻ തളർന്നു പോവുക, നിന്ന നിൽപ്പിൽ ക്യൂ നിൽക്കുമ്പോ തളർന്നു പോവുക, അല്ലെങ്കിൽ മനുഷ്യൻ എന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ തളർന്നു വീണു പോവുക, ഇതൊക്കെ നമ്മുടെ നാടുകളിൽ നമ്മൾ കാണുകയാണ്. അതുപോലെ പെട്ടെന്നുള്ള മരണം എല്ലാം അവസാന നാളിന്റെ അടയാളമാണെന്ന് 14 മുമ്പ് ഹബീബ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതൊക്കെ നമ്മൾ ഇന്ന് ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് മരിക്കുകയെന്ന് ആർക്കാണ് പറയാൻ സാധ്യമാവുക? ഞാൻ ഓർത്തു പോകുന്നത് എന്റെ നാടിന്റെ പരിസരത്ത് 5-6 മുമ്പ് ഒരു പരിശുദ്ധമായ റമദാനിന്റെ പകൽ സമയം ഒരു ചെറുപ്പക്കാരൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ആദ്യ പ്രസവത്തിന് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. പരിശുദ്ധമായ റമദാനിന്റെ പകൽ സമയം 10 സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പ്രിയപ്പെട്ട ഭാര്യയെ ലേബർ റൂമിൽ പ്രവേശിപ്പിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് ഭാര്യ പ്രസവിച്ചു എന്ന സന്തോഷ വാർത്ത ഭർത്താവ് ലേബർ റൂമിന് പുറത്തുനിന്ന് അറിയുകയാണ്. നഴ്സ് കൊണ്ടുവന്ന കുട്ടിയെ ഭർത്താവിന്റെ കയ്യിൽ കൊടുക്കുകയാണ്. ചെറുപ്പക്കാരൻ ചുടുചുംബനമർപ്പിക്കാനുള്ള ആവേശത്തോടെ ആ കുട്ടി ഏറ്റുവാങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്, അത് ഏറ്റുവാങ്ങേണ്ട താമസം ആ കുട്ടിക്ക് ചുംബനമർപ്പിക്കാനാകാതെ അരികിലുള്ള കൂട്ടുകാരുടെ കയ്യിലേക്ക് ആ കുട്ടിയെ കൈമാറുകയാണ്. എന്നെ ഒന്ന് പിടിക്കണേ, ഞാൻ വീണു പോവുകയാണ്, തളരുകയാണ് എന്ന് പറഞ്ഞ തന്റെ പ്രിയപ്പെട്ട പൊന്നോമനെ ആ കൈക്കുഞ്ഞിനെ കൂട്ടുകാർക്ക് കൈമാറി അവിടെ തന്നെ തളർന്നു വീണ് മരണപ്പെട്ടുപോയ ആ ചെറുപ്പക്കാരനെ ഞാൻ ഓർക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഒരുപാട് മരണങ്ങൾ കണ്ടിട്ടുള്ളവരാണ് നാം. എപ്പോഴാണ്, എങ്ങനെയാണ്, ഏത് രൂപത്തിലാണ്, എവിടെ വെച്ചാണ് മരിക്കുകയെന്ന് പറയാൻ ആർക്കും സാധ്യമാകില്ല സഹോദരാ. ചെറുപ്പക്കാരൻ കരുതുന്നുണ്ടാകാം, 20 ആയിട്ടുള്ളൂ എനിക്ക്, എന്റെ ഉപ്പാപ്പ മരണപ്പെട്ടു പോയത് 80 വാപ്പാ 60 കഴിഞ്ഞു, ഇനിയും ഒരുപാട് കാലമുണ്ട് എന്റെ മുന്നിൽ, ഒരുപാട് ആയുസ് ഞാൻ ജീവിക്കാനുണ്ട് എന്ന് കരുതുന്ന ചെറുപ്പക്കാരാ, കണ്ടിട്ടില്ലേ നീ ഒരുപാട് നിന്നെ പോലെയുള്ള ചെറുപ്പക്കാരൻ ഈ ഹൈവേയിലൂടെ, നാഷണൽ ഹൈവേയിലൂടെ മരിച്ചുപോയത്?
ഒരുപാട് ചെറുപ്പക്കാരുടെ ജനാസകളെ നിങ്ങൾ അനുഗമിച്ചിട്ടില്ലേ? എന്നിട്ടും എന്തേ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ചിന്ത വരാത്തത്, ഇതുപോലെ ഒരു അവസ്ഥ നാളെ നമുക്കും വരാം എന്ന ഒരു ചിന്ത എന്തേ പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയാന്തരാളങ്ങളിൽ കടന്നു വരാത്തത്? അങ്ങനെ ഒരു ചിന്തക്ക് തിരികൊളുത്താനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കൽബ് ശുദ്ധിയാക്കി തരട്ടെ. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم